യൂണിവേഴ്സിറ്റിക്ക് ഗവർണർ ഇല്ല. മാധ്യമങ്ങൾ എപ്പോഴും യൂണിവേഴ്സിറ്റി ഗവർണർ ഇല്ല. ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നിയമത്തിൽ ഗവർണർ ഉണ്ടോ? ഇല്ല. യൂണിവേഴ്സിറ്റിക്ക് ചാൻസലറേ ഉള്ളൂ. ആ ചാൻസലർ വരുന്നത് ഭരണഘടനയിലല്ല, ആ ചാൻസലർ വരുന്നത് സർവകലാശാല നിയമത്തിലാണ്. ആ നിയമം നേരത്തെ പറഞ്ഞ 32 എൻട്രി അനുസരിച്ചുകൊണ്ട് സംസ്ഥാന നിയമസഭയ്ക്കുള്ള അധികാരം ഉപയോഗിച്ച് നിയമസഭ പാസാക്കുന്ന നിയമം നൽകുന്ന അധികാരം മാത്രമാണ്. നിങ്ങൾ ഇതേവരെയുള്ള UGC റെഗുലേഷൻ നോക്കിക്കോളൂ, 2010 മുമ്പുള്ളത്, 10, 13, 18 ഒക്കെ നോക്കിക്കോളൂ. ഭരണഘടന അരിച്ചവർക്ക് വായിച്ചോളൂ. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇത്തിരി ഇത്തിരി വായിക്കാൻ തുടങ്ങിയേക്കാണ്. ഞങ്ങൾക്ക് ഇത്തിരി മനസ്സിലാക്കാനുള്ള എന്താ ഭരണഘടന വായിച്ചു നോക്കിക്കോളൂ. അരിച്ചുപറക്കി എവിടെങ്കിലും ഗവർണർ ആയിരിക്കണം സർവകലാശാല ചാൻസലർ എന്ന് പറയുന്നുണ്ടോ? ഒരിടത്തും ഇല്ല. പൂഞ്ചി കമ്മീഷൻ ഇപ്പോൾ ഒടുവിൽ UPA ഗവൺമെന്റ് വെച്ച കമ്മീഷൻ, അവരും തന്നെ പറയുന്നത് ഗവർണർക്ക് ഇങ്ങനെയുള്ള അധികാരങ്ങളൊന്നും കൊടുക്കാനേ പാടില്ലമ്മ. സർക്കാരി കമ്മീഷൻ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ശരിയെന്നാണ് ഉമ്മൻചാണ്ടിയും അന്ന് അഭിപ്രായപ്പെട്ട്, നമ്മുടെ അഭിപ്രായം അത് തന്നെ കൊടുത്തത്. സർവകലാശാലയ്ക്ക് ചാൻസലറാണ്. അപ്പം അത് ഇപ്പുണ്ടായ കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയിലാണല്ലോ, അതുകൊണ്ട് ഞാൻ അവരേക്ക് അധികം പോകുമില്ല. ഇപ്പോൾ കോടതി അത് പരിശോധിക്കുന്നു, ഇനി അതിനെക്കുറിച്ചുള്ള തുടർ നടപടികളിലേക്ക് വരികയാണ്. എങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കും? ഇപ്പോൾ പറയുന്നു സെലക്ട് കമ്മിറ്റിയിൽ, ഇതിൻ്റെ സെർച്ച് കമ്മിറ്റി, ആ സെർച്ച് കമ്മിറ്റിയിൽ UGC മാനദണ്ഡം അനുസരിച്ചല്ല. എന്താ UGC പറയണത്? UGC പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ വിദഗ്ധൻ വേണം. അപ്പോൾ ഒരാൾ പറയുന്നു ചീഫ് സെക്രട്ടറി വിദഗ്ധനല്ല. ഈ ചീഫ് സെക്രട്ടറി നേരത്തെ കോളേജ് അധ്യാപകനായിരുന്നു, അപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖല വിദഗ്ധനല്ലേ? അതിന് പ്രത്യേക ഡിഗ്രി ഉണ്ടോ ഉന്നത വിദ്യാഭ്യാസ വിദഗ്ധൻ? അപ്പം ഇതിനു മുമ്പത്തെ ചീഫ് സെക്രട്ടറിയോ? അയാൾ PhD കാരനാ, അപ്പം എന്താ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ബന്ധമില്ലേ? ഏ, അതിനു മുമ്പത്തെ ചീഫ് സെക്രട്ടറിയോ? അദ്ദേഹവും എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് IIT ആണ്, പിന്നെ അദ്ദേഹം ഒരു സർവകലാശാല വൈസ് ചാൻസലറായി ചുമതല വഹിച്ചാലാണ്. അപ്പം എങ്ങനെ ഇന്റർപ്രട്ട് ചെയ്യും? ആരാ ഇന്റർപ്രട്ട് ചെയ്യേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിയമത്തിലുള്ള അധികാരമുണ്ടോ, അതാണ് വൈസ് ചാൻസലർമാർ കോടതിയിൽ തന്നെ ചോദിച്ചത്. നിയമത്തിൽ അധികാരമുണ്ടോ ഇങ്ങനെ ഇന്റർപ്രട്ടേഷന്? ഇപ്പോൾ ഗൗരവമേറിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് സർവകലാശാലയുടെ അധികാരങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണം മാത്രമല്ല, കേരളത്തിലെ ഈ ഗവൺമെന്റ് കേന്ദ്രീകരിക്കുന്ന നമ്മുടെ നാടിന്റെ പുരോഗതിയെ നയിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി പരിഗണിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. ഒരു അജണ്ട ഉണ്ട്. ഇപ്പൊ ചിലത് പറയുന്നില്ലേ കേന്ദ്രത്തിന് ഭയങ്കര താല്പര്യമാണ് ഇത് രക്ഷപ്പെടുത്താനായിട്ട്, അതുകൊണ്ടാണ് ഈ ഇവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ 23 IIT ഉണ്ട്, നമ്മുടെ ഏറ്റവും നല്ല സ്ഥാപനമാണല്ലോ. എത്ര എണ്ണത്തിന് ഇപ്പൊ ഡയറക്ടർ ഉണ്ട്? IIT എത്ര എണ്ണത്തിന് നിങ്ങൾ ഡയറക്ടർ വെച്ചിട്ടുണ്ട്? IIT ഡയറക്ടർമാരുടെ പാനല് കിട്ടിയിട്ട് അതിന്റെ മുകളിൽ കേന്ദ്ര സർക്കാർ 8 എണ്ണത്തിന്റെ മുകളിൽ അടയിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? 33 NIT ഉണ്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇന്ത്യയിൽ ഉണ്ട്, കോഴിക്കോട് ഉൾപ്പെടെ. എത്ര NIT നിങ്ങൾ ഡയറക്ടർ വെച്ചിട്ടുണ്ട്? കേന്ദ്ര ഗവൺമെന്റ് മുൻപിൽ കിട്ടിയ പാനലിന്റെ കത്ത് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളല്ലാത്തത് കൊണ്ട് ഡയറക്ടർ വേണ്ട. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതേവരെയുള്ള ചരിത്രം നോക്കിയാൽ IIT ഡയറക്ടർമാർ ഇതേപോലെ ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ KPCC പ്രസിഡന്റ് പറഞ്ഞു RSS ഇപ്പോ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും താല്പര്യമുണ്ടോ? എനിക്കറിയില്ല സുധാകരൻ. പക്ഷേ കോൺഗ്രസിന്റെ അഖിലേ നേതൃത്വം ശരിയായ നിലപാട് സ്വീകരിച്ചു, ഇത് തെറ്റാണ്, ഈ ഇടപെടൽ തെറ്റാണ്. മുസ്ലിം ലീഗ് ഇന്നലെ പറഞ്ഞപ്പോൾ ചെന്നപ്പോൾ അതൊരാളുടെയാണ്, ഇന്ന് ശ്രീ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു ഗവർണർക്ക് ഈ അധികാരം വിനിയോഗിച്ച് തെറ്റാണ്, ചാൻസലർ നിലയിൽ ഇങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല. RSSന് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ അതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ചെറിയ കാര്യമായി കാണാനേ പാടില്ല. സങ്കുചിതമായ എങ്ങനെയെങ്കിലും തങ്ങൾക്ക് അതുകൊണ്ട് ഒരു വോട്ടോ ഒരു പിന്തുണയോ കിട്ടുമോ എന്ന ചുരുങ്ങിയ വൃത്തത്തിനകത്ത് കാണാൻ പാടില്ല. ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയ്ക്ക് മേലെയുള്ള കടന്നാക്രമണമാണ്. ഇത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് മേലെയുള്ള കടന്നാക്രമണമാണ്. ഇപ്പോ ചിലർ പറയുമല്ലോ ഈ മന്ത്രിമാരൊക്കെ ഞാൻ അപ്പോയിന്റ് ചെയ്തതാണ്, 164 പറയുന്നുണ്ടല്ലോ. സംഗതി ശരിയാണ്. ദ ചീഫ് മിനിസ്റ്റർ ഷാൽ ബി അപ്പോയിന്റഡ് ബൈ ദ ഗവർണർ ആൻഡ് അതർ മിനിസ്റ്റേഴ്സ് ഷാൽ ബി അപ്പോയിന്റഡ് ബൈ ദ ഗവർണർ. ഇത്ര വായിച്ചിട്ടുള്ളൂ, അടുത്തൊരു ഒരു അഞ്ചാറ് വാക്കുണ്ട്, ഓൺ ദ അഡ്വൈസ് ഓഫ് ദ ചീഫ് മിനിസ്റ്റർ.
ഭരണഘടന മുഴുവൻ വായിക്കണം, അവിടെ ഇവിടെ ഒന്നും വായിക്കാൻ പാടില്ല. ചീഫ് മിനിസ്റ്റർ ഷാൽ ബി അപ്പോയിന്റഡ് ബൈ ദ ഗവർണർ. അത് ആരുടെ ശുപാർശ വേണ്ട, കാരണം ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള പാർട്ടി ആര് കൊടുക്കുന്നു അത്. അതെങ്ങനെയായിരിക്കും സുപ്രീം കോടതി പിന്നീട് പല ഘട്ടത്തിലും വിധിച്ചിട്ടുണ്ട്. അതർ മിനിസ്റ്റേഴ്സ് ഷാൽ ബി അപ്പോയിന്റഡ് ബൈ ദ ഗവർണർ ഓൺ ദ അഡ്വൈസ് ഓഫ് ദ ചീഫ് മിനിസ്റ്റർ. മുഖ്യമന്ത്രിയുടെ അഡ്വൈസിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ പ്രഷർ പിൻവലിക്കുന്നവർ, ഞാൻ രാജിവെക്കും, അവരെ പുറത്താക്കുന്നു പറഞ്ഞാൽ എൻ്റെ പ്രഷർ പിൻവലിക്കുള്ളൂ. എന്താ പ്രഷർ പിൻവലിക്കുക? മിനിസ്റ്റേഴ്സ് ഷാൽ ഹോൾഡ് ഓഫീസ് ഡ്യൂറിങ് ദ പ്രഷർ ഓഫ് ദ ഗവർണർ. അതിൻ്റെ മലയാളം, മന്ത്രിമാർ തുടരുമ്പത് ഗവർണറുടെ പ്രീതിയുടെ വരെയാണ്. പ്രീതി പിൻവലിച്ചാൽ മന്ത്രിമാർക്ക് തുടരാൻ പറ്റില്ല. വാചകാർത്ഥത്തിൽ ശരിയാണ്, പക്ഷെ സുപ്രീം കോടതി വിധിയുണ്ട്. പ്രീതി എന്ന് പ്രഷർ ഈസ് നോട്ട് സബ്ജക്റ്റ് പ്രഷർ, സബ്ജക്റ്റീവ് പ്രഷർ. ഇറ്റ് ഈസ് ദ പ്രഷർ ഓഫ് ദ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്. ഇതാണ് ശംസേർ സിംഗ് കേസിന് ശേഷം. ശംസേർ സിംഗ് എന്ന് പറഞ്ഞ കേസുണ്ടായിരുന്നു. ഇപ്പം എല്ലാ ഉത്തരവും നിങ്ങൾ നോക്കി, ഗവർണർക്ക് വേണ്ടി ഉത്തരവിടുന്നത്. അപ്പോൾ ശംസേർ സിംഗ് രണ്ട് ജുഡീഷ്യൽ ഓഫീസർമാരെ പിരിച്ചുവിട്ടു. ഹൈക്കോടതി ശുപാർശ, ഗവൺമെൻറ് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട ഓർഡർ ഗവർണറിൻ്റെയാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഗവർണർ കണ്ടിട്ടില്ല ഈ ഓർഡർ, അതുകൊണ്ട് സാധുവല്ല. അപ്പോഴാണ് ഭരണഘടനാ ബെഞ്ച്, കൃഷ്ണയ്യർസ്വാമി ഉൾപ്പെടെയുള്ള ഭരണഘടനാ ബെഞ്ച് പറഞ്ഞു, പ്രീതി എന്നുള്ളത് സബ്ജക്റ്റീവ് അല്ല, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ പ്രീതി. ഇത് ഡെമോക്രസിയാണ്, ജനാധിപത്യമാണ്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെതാണ്, മന്ത്രിസഭയുടേതാണ്. ഇനി പ്ലഷർ പിരിച്ചുവിടുന്ന 164 ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല, 164 ഒന്നുണ്ട്. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഷാൽ ബി റെസ്പോൺസിബിൾ ടു ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഓഫ് ദ സ്റ്റേറ്റ്. ഒരു വ്യക്തിയോടല്ല മന്ത്രിസഭയുടെ ഉത്തരവാദിത്തം. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഷാൽ ബി റെസ്പോൺസിബിൾ ടു ദ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഓഫ് ദ സ്റ്റേറ്റ്. ഞങ്ങളുടെ ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുള്ള ഈ നിയമസഭയോടെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോടല്ല. മന്ത്രിമാരുടെ ഉത്തരവാദിത്തം എന്നുള്ളത് കളക്റ്റീവായി കൂട്ടായുള്ള ഉത്തരവാദിത്തം നിയമസഭയോട് മാത്രമാണ്. ഇതാണ് ഭരണഘടന പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഫെഡറലിസത്തിന് മേലെയുള്ള കടന്നാക്രമണം. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ ബില്ലുകൾ എങ്ങനെ വയ്ക്കും? ആർട്ടിക്കിൾ 200, ബില്ല് അസെൻഡ് ചെയ്യാം, വിത്ത്ഹോൾഡ് ചെയ്യാം, പ്രസിഡന്റിന് അയക്കാം. വിത്ത്ഹോൾഡ് ചെയ്യുമ്പോൾ അതിന് പ്രൊവിഷൻ ഉണ്ട്, മുഴുവൻ വായിക്കണം. പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആസ് ഏർലി ആസ് പോസിബിൾ റിട്ടേൺ ചെയ്യണം. ആ വിത്ത്ഹോൾഡ് ചെയ്യണ സമയമാണ് പ്രൊവിഷോയിൽ പറയുന്നത്. ഭരണഘടന 200 ഗവർണർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കണം. ഒന്നുകിൽ അസെൻഡ് ചെയ്യാം, വിത്ത്ഹോൾഡ് ചെയ്യാം. എംപിന് വായിച്ചു നോക്കിയിട്ട് ഇത് പറ്റില്ല, ഇത് മാറ്റണം, ഈ വകുപ്പ് ശരിയല്ല പറയാം. അദ്ദേഹത്തിന് അവകാശമുണ്ട്, ഗവർണർക്ക് എക്സോ വൈ ആകാം, ഗവർണർക്ക് അവകാശമുണ്ട്, അത് ഞങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല, ഭരണഘടനയോട് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ ബില്ല് പാസ്സാക്കുമ്പോൾ നിയമസഭയാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിനോട് ഈ ക്ലോസ് എന്താണെന്ന് ചോദിച്ചാൽ അത് നിയമസഭയ്ക്കേ പറയാൻ പറ്റുള്ളൂ, കാരണം നിയമസഭയുടെയാണ് പ്രോപ്പർട്ടി. ഓർഡിനൻസ് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ബില്ല് നിയമസഭയുടേതാണ്. അതുകൊണ്ട് ഭരണഘടന പറഞ്ഞു ഗവർണർ തിരിച്ചയക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റം വരുത്തണം, ഈ അമെൻമെൻറ്റ് വേണം, ആ ശുപാർശയോട് തിരിച്ചയക്കാം. അവിടെ നിർത്തിയില്ല ഭരണഘടന. അതിനുശേഷം ഭരണഘടന ആർട്ടിക്കിൾ 200 പറഞ്ഞു, അങ്ങനെ തിരിച്ചയക്കുമ്പോൾ നിയമസഭ പരിഗണിക്കണം ഈ ഭേദഗതികളും നിർദ്ദേശങ്ങളോടൊപ്പം. അതിനുശേഷം നിയമസഭയ്ക്ക് അഡോപ്റ്റ് ചെയ്യാം, ഭേദഗതികൾക്കൊപ്പമോ ഭേദഗതികളില്ലാതെയോ. എന്നുവെച്ചാൽ തിരിച്ചയച്ചാൽ അതേപടി സ്വീകരിക്കണമെന്നില്ല, നിയമസഭയ്ക്കാണ് അധികാരം, ഗവർണർക്കോ ഗവൺമെന്റിനോ അല്ല. നിയമസഭ ജനാധിപത്യമാണ്, ഞങ്ങൾക്ക് അധികാരമില്ല ഗവൺമെന്റിന് നിയമസഭ പാസ്സാക്കിയ ബില്ലിൽ മാറ്റം വരുത്താൻ. ഒരു ഗവർണർക്കും അധികാരമില്ല. ആ ബില്ലിൽ ഇന്ന വ്യവസ്ഥകൾ വേണോ? ഭരണഘടന ഗവർണർക്ക് അധികാരം നൽകുന്നുണ്ട് തിരിച്ചയക്കാം. എന്നാലും ഭരണഘടന പറയുന്നു അങ്ങനെ തിരിച്ചയച്ചു കഴിഞ്ഞാൽ നിയമസഭയ്ക്ക് തീരുമാനിക്കാം, പഴയതുപോലെ തന്നെ വേണോ, ഇത് ഉൾക്കൊള്ളണോ, എങ്ങനെ വേണമെങ്കിലും നിയമസഭയുടെ വിസിദ്ധമാണ്, നിയമസഭയ്ക്ക് തീരുമാനിക്കാം. നിയമസഭ തീരുമാനിച്ച് വീണ്ടും അയച്ചാൽ പിന്നെ ഒപ്പിടാതെ മറ്റൊരു നിവൃത്തിയുമില്ല. ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യമൊക്കെ വന്നു, റിപ്പബ്ലിക് വന്നു, ഭരണഘടന അംഗീകരിക്കപ്പെട്ടു, പഴയ കൊളോണിയൽ കാലമല്ല ഇന്ത്യയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ ഭരണഘടനയ്ക്ക് കീഴിൽ നിൽക്കുന്നവരാണ്. ഭരണഘടനയാണ് സുപ്രീം, ഭരണഘടനയാണ് ഈ രാജ്യത്തിന് ഏറ്റവും പരമാധികാരം. ലെജിസ്ലേറ്റർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എല്ലാം ഭരണഘടനയ്ക്ക് കീഴിൽ. ഭരണഘടന വി ദ പീപ്പിൾ, ജനങ്ങൾ. അതാണ് പിന്നെ സുപ്രീം. അടുത്ത കാലത്ത് നീറ്റുമായി ബന്ധപ്പെട്ട കേസ് തമിഴ്നാട്ടിലുണ്ടായി. നീറ്റിന്റെ ബില്ല് പാസ്സാക്കുന്നില്ല,
അപ്പോൾ ഗവർണർ, അവിടുത്തെ ഗവർണർ പറഞ്ഞു, എനിക്ക് ഒരു പ്രിവിലേജ് ഉണ്ട്, എൻ്റെ നടപടികൾ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റും, അതുണ്ട് ഭരണഘടനയിൽ. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ചെന്നൈ മദ്രാസ് ഹൈക്കോടതി, ഇങ്ങനെയുള്ള സാഹചര്യമൊന്നും ഭരണഘടനാ സൃഷ്ടാക്കൾ കണ്ടിട്ടുണ്ടാവില്ല. അസാധാരണമായ സാഹചര്യങ്ങളിൽ അസാധാരണമായ നടപടികൾ ഉണ്ടാകാം, അതുകൊണ്ട് കോടതിക്ക് ഇടപെടാം. ഇപ്പം ഞങ്ങൾ അത്ര അസാധാരണ സാഹചര്യം കാണുന്നില്ല, ഇപ്പം ഞങ്ങൾ ഇടപെടുന്നില്ല. ഇതാണ് നീറ്റ് കേസിൽ ചെന്നൈ ഹൈക്കോടതി പറഞ്ഞത്. ബില്ല് വെച്ചാൽ അസാധാരണമാണെങ്കിൽ കോടതിക്കും ഇടപെടാം, ഇതാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി. പേരറിവൾ കേസ് വിട്ടയക്കാൻ തീരുമാനിച്ചു തമിഴ്നാട് ഗവൺമെൻറ്, ഗവർണറെ കയച്ചു, ഗവർണർ അടയിരുന്നു, സുപ്രീം കോടതിയിലേക്ക് വന്നു, അപ്പം ഗവർണർ പ്രസിഡന്റിനെ അയച്ചു. അപ്പം സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ എന്നുള്ളത് പോസ്റ്റ്മാൻ അല്ല, ഗവർണറമുള്ളത് പ്രസിഡന്റിനെ അയക്കാനുള്ള പോസ്റ്റ്മാൻ അല്ല, നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ യു ഷുഡ് സെൻഡ് ഇറ്റ് ബാക്ക് ടു ദ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ്, മന്ത്രിസഭയ്ക്ക് നിങ്ങൾ തിരിച്ചയക്കണം. ഇതാണ് സുപ്രീം കോടതി വിധി, ലോ ഓഫ് ദ ലാൻഡ്, സുപ്രീം കോടതി വിധി. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഫെഡറൽ ഘടനയ്ക്ക് മേരകളുടെ കടന്നാക്രമണം, ആ കടന്നാക്രമണത്തെ പ്രതിരോധിക്കേണ്ടത് ഏതെങ്കിലും ഒരു മുന്നണിയല്ല, അതിനെ പ്രതിരോധിക്കേണ്ടത് ഈ നാട് ഒറ്റക്കെട്ടായിട്ടാണ്. ജനാധിപത്യം, ഫെഡറലിസം, മതനിരപേക്ഷത ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറയാണ്. അഭിനേതാക്കളുടെ വെല്ലുവിളികളെ ശരിയായ രൂപത്തിൽ നേരിടാൻ കഴിയണം.